Hi, hello, welcome back to our channel. Ellavarum happy aayittirikkunnu, safe aayittirikkunnu nu vicharikkiyaanu. Appo innathe video nu parayunnathu oru paadu per ende adutha request cheytha video aanu. Njan paduthu adayathu oru 2 weeks munne oru weighing machine medichittundayirunnu. Appo adinte njan community tab il okke adinte photos okke upload cheyyunna samayathu oru paadu per ende adu choikkunnunde evidanaanu medichathu accurate aano nalladaano quality engane undu okke choikkunnundayirunnu. Appo enikku thoni oru 2 weeks engilum use cheyidittu adinte oru review ningalkku tharaanu enikku thoni adondana oru 2 weeks use cheyidine shesham adinte review aayittu njan ippo vannirikkunnathu. Oru paadu പറയാറുണ്ട് നല്ലൊരു വെയിങ് മെഷീൻ സജസ്റ്റ് ചെയ്യാമോന്ന്. അപ്പൊ ഞാൻ ഇതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വെയിങ് മെഷീൻ എന്നെ ഫോളോ ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോ അതിനിപ്പോ ഫ്ലിപ്കാർട്ടിലായാലും ആമസോണിലായാലും നല്ല റിവ്യൂ അല്ല ഇപ്പൊ ഉള്ളത്. ഞാൻ മേടിച്ചോണ്ടിരുന്ന സമയത്ത് ഞാൻ മേടിച്ചൊരു 3 years മുന്നെയാണ്. അപ്പൊ ആ ഒരു സമയത്ത് നല്ല റിവ്യൂ ആയിരുന്നു, അതുകൊണ്ടാണ് ഒരു 4 above റിവ്യൂ ഉണ്ടായിരുന്നു. പിന്നെ താഴെ എഴുതിയിരിക്കുന്ന റിവ്യൂസ് ആണെങ്കിലും ഫോട്ടോസ് ഒക്കെ ആണെങ്കിലും ഒത്തിരി പോസിറ്റീവ് ആയിട്ടുള്ള റിവ്യൂസ് ആയിരുന്നു, അതുകൊണ്ടാണ് ഞാനത് മേടിച്ചത്. പക്ഷെ അതിനെക്കൊണ്ട് എനിക്ക് യാതൊരുവിധ ഇഷ്യൂസും ഉണ്ടായിട്ടില്ല, ജസ്റ്റ് ഒരു ബാറ്ററി ചേഞ്ചിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു കാലം കൊണ്ട്. പക്ഷെ എനിക്ക് തോന്നി കുറച്ചും കൂടെ എന്താ പറയുക നല്ലൊരു വെയിങ് മെഷീൻ മേടിക്കണം, കാരണം അത് നല്ലതാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്തും കൂടി സജസ്റ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നി. കാരണം ഈ ഒരു വെയിങ് മെഷീൻ എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് നെസസറി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒരു നല്ലൊരു വെയിങ് മെഷീൻ വാങ്ങാന്ന്. അപ്പോൾ ഞാനിങ്ങനെ റിസർച്ച് ചെയ്തു ഏതാണ് നല്ലത്, ഫ്ലിപ്കാർട്ടിൽ നോക്കി, ആമസോണിൽ നോക്കി, പിന്നെ ഒരുപാട് ആളുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരാൾ സജസ്റ്റ് ചെയ്ത് തന്ന ഒരു കമ്പനിയാണ് സൊളാര എന്നുള്ള ഒരു കമ്പനി. അപ്പോൾ ഈ ഒരു സൊളാര എന്നുള്ള ഒരു കമ്പനി, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് എൻ്റെ പൈസ കൊടുത്ത് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ അത് നല്ലതാണെന്ന് തോന്നിയപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നു, അത്രമാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാട്രസ്, പിന്നെ പില്ലോ, അങ്ങനെ സ്പോർട്സ് ഐറ്റംസ് ഒക്കെ സെല്ല് ചെയ്യുന്ന ഒരു കമ്പനിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അവരുടെ. അപ്പോൾ ആ ഒരു മെഷീൻ മേടിക്കുന്ന സമയത്ത്, മെഷീൻ നോക്കുന്ന സമയത്ത് തന്നെ ഞാനൊരു ബോട്ടിലും കൂടെ കണ്ടു. അപ്പോൾ ആ ഒരു ബോട്ടിലും കൂടെ ഞാൻ മേടിച്ചിട്ട്, ആ ബോട്ടിൽ ഞാൻ നിങ്ങൾക്ക് ഏതൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ രണ്ടിൻ്റെയും റിവ്യൂ ആണ് ഞാൻ കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഇതിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ട്, പിന്നെ ലിങ്ക് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, എന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ വീഡിയോസ് ഒന്ന് നോക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ ബിഗ് ഹാപ്പി ഫാമിലിയിലോട്ട് ജോയിൻ ആവുക. പിന്നെ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള ഒരു കുട്ടി ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അയ്യോ, എൻ്റെ റിംഗ് ലൈറ്റിൻ്റെ ഷാഡോ ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു എന്താ പറയുക വെയിങ് മെഷീൻ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് ഒന്നും കൂടി സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചുതരാം. ലെയർ ഇതിനകത്ത് അടിക്കുന്നുണ്ട്, അത് നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ, വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പൊസിഷൻ മാറ്റിയിട്ടൊന്നും ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വെയിങ് മെഷീൻ, ഗ്ലാസ് ടോപ്പ് തന്നെയാണ്, ഡിജിറ്റൽ വെയിങ് മെഷീൻ ആണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് വെയിറ്റ് നോക്കുന്ന സമയത്ത് ലൈറ്റ് ഡിസ്പ്ലേ ആണ് ഇവിടെ വരെ, ലൈറ്റ് പ്ലസ് നമ്മുടെ വെയിറ്റിൻ്റെ ഡിസ്പ്ലേ എന്നത് കാണിക്കും. പിന്നെ നമുക്ക് LBS കിലോഗ്രാംസിലൊക്കെ ഇതിന് ഇതിന് മാറ്റാം. കമ്പനിയുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ വെയിറ്റ് മാത്രമല്ല ഇതിനകത്ത് നിന്ന് പല കാര്യങ്ങളും നമുക്ക് ഈ ഒരു വെയിങ് മെഷീൻ വെച്ച് നമ്മുടെ ബോഡിയിലുള്ള പല കാര്യങ്ങളും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് കൂടുതലായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വെയിങ് മെഷീൻ നമുക്ക് വെയിറ്റ് മാത്രമല്ല, നമുക്ക് ഈ ഒരു വെയിങ് മെഷീൻ്റെ കൂടെ തന്നെ ഒരു ആപ്ലിക്കേഷനും കൂടെ നമ്മുടെ ഫോണിലോട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം. പിന്നെ ഈ ഒരു വെയിങ് മെഷീൻ്റെ കൂടെ നമുക്കൊരു ടേപ്പ്, ഒരു ബോഡി മെഷറിംഗ് ടേപ്പ് കിട്ടും. പിന്നെ ഒരു യൂസർ മാനുവൽ, അത് നമുക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. യൂസർ മാനുവലിൽ ഡിജിറ്റൽ ഒരു ഈ ബുക്ക് ഉണ്ടാവും. പിന്നെ നമുക്കൊരു ബാറ്ററി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പാക്കേജിംഗ് ഒക്കെ സൂപ്പർ ആയിരുന്നു കേട്ടോ, പാക്കേജിംഗ് ഒക്കെ നല്ല സേഫ് ആയിട്ടുള്ള പാക്കേജിംഗ് ആയിട്ടായിരുന്നു വന്നത്. പിന്നെ ഞാൻ ആപ്ലിക്കേഷൻ്റെ കാര്യം പറയാം. നമ്മൾ എന്തായിരുന്നു ആപ്ലിക്കേഷൻ്റെ പേര്, മെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിനകത്ത് ആക്ച്വലി നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെച്ച് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ എല്ലാവരുടെയും വെയിറ്റ് നമുക്ക് ഇതിനകത്ത് ലോഗ് ചെയ്യാൻ പറ്റും. അതായത് ഈ ഒരു വെയിങ് മെഷീൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ വെയിറ്റ് ലോഗ് ചെയ്യാം. ആ ഒരു വെയിറ്റിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള വിസറൽ ഫാറ്റ് എത്രയാണ്, നമ്മുടെ ശരീരത്തിലുള്ള പ്രോട്ടീൻ കണ്ടൻറ് എത്രയാണ്, പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള ബോൺ വെയിറ്റ് എത്രയാണ്, മസിൽ മാസ് എത്രയൊക്കെയാണ്, അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ആപ്ലിക്കേഷനിൽ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇത് വെച്ചിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ആ വെയിറ്റ് മാത്രമല്ല, വെയിറ്റ് നമ്മളെ കാണിക്കും, അതിലൂടെ തന്നെ നമ്മുടെ BMI കാണിക്കും, പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റിന്റെ പെർസെൻറ്റേജ് എത്രയാണ് കാണിക്കും, പിന്നെ മസിൽ മാസ് എത്രയുണ്ടെന്ന് കാണിക്കും, വിസറൽ ഫാറ്റ് എത്രയുണ്ടെന്ന് കാണിക്കും, ബോൺ വെയിറ്റ് എത്രയുണ്ടെന്ന് കാണിക്കും, നമ്മുടെ ശരീരത്തിലുള്ള വാട്ടർ കണ്ടന്റ് എത്രയുണ്ടെന്ന് കാണിക്കും. അതായത് ഹെൽത്തി ആണ് ഇവർ കണ്ടന്റ് അതിനകത്ത് പറയുമെങ്കിലും അത് ഹെൽത്തി ആണോ അല്ലെങ്കിൽ ഹൈ ആണോ അല്ലെങ്കിൽ ലോ ആണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. പിന്നെ നമ്മുടെ BMR, നമ്മുടെ മെറ്റബോളിക് റേറ്റ് എത്രയാണെന്ന് കാണിക്കും, പിന്നെ ഒബേസിറ്റി ആണോ, നമ്മൾ ഒബേസിറ്റി ആണോ ഹെൽത്തി ആണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും. പിന്നെ പ്രോട്ടീൻ കണ്ടന്റ് എത്രയുണ്ടെന്ന് കാണിക്കും, ലീൻ ബോഡി മാസ് എത്രയുണ്ടെന്ന് കാണിക്കും, ബോഡി ഏജ്, അതായത് ബോഡി ഏജ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പം 30 വയസ്സായിരിക്കും, പക്ഷേ നമ്മുടെ ബോഡിക്ക് ചിലപ്പം അതിനേക്കാളും ഏജ് കൂടുതലായിരിക്കും. അതുപോലെ പല കാര്യങ്ങളും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ട്, ഈ ഒരു വെയിങ് മെഷീൻ വെച്ചിട്ട് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ആ ഒരു മെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനാണ് നമ്മുടെ ഈ ഒരു വെയിം മെഷീൻ്റെ കൂടെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഇതിൽ ലാസ്റ്റ് ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു വെയിറ്റ് ആട്ടോ അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരെയും നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ ആ ഒരു ന്യൂ മെമ്പർ എന്ന് പറഞ്ഞിട്ടുള്ള അതൊന്ന് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ അവരെയും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പം എത്ര മെമ്പേഴ്സ് ഉണ്ടെന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല, എത്ര മെമ്പേഴ്സ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാവരെയും ഞാനിപ്പോൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ലാസ്റ്റ് 52.7 എന്ന് കാണിക്കുന്ന എൻ്റെ ലാസ്റ്റ് ഞാൻ ചെക്ക് ചെയ്ത എൻ്റെ വെയിറ്റ് ആണ്. അപ്പോൾ ഇതുവരെ ഞാൻ ചെക്ക് ചെയ്ത വെയിറ്റ് ഒക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ, എത്ര ഏതൊരു ഡേറ്റ് മുതലാണ് എന്നുള്ള എല്ലാ ലോഗും ഉണ്ട്. അപ്പോൾ ആ ഒരു 52.7 ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യം ഞാൻ എടുക്കുമ്പോൾ ഏകദേശം നമ്മുടെ ബോഡിയുടെ ഒരു 14 ഡയമെൻഷൻസ് നമുക്ക് അവർ കാണിച്ചു തരും. നമ്മുടെ BMI എത്രയാണ്, പിന്നെ നമ്മുടെ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് എത്രയാണ്, മസിൽ മാസ് എത്രയാണ്, വാട്ടർ കണ്ടൻറ്റ് വാട്ടർ പെർസെൻറ്റേജ് എത്രയുണ്ട്, നമ്മുടെ ബോഡി ഏജ്, അതൊരു ഒരു നല്ലൊരു ഫീച്ചറാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഒരു 30 ഉണ്ടായിരിക്കാം, പക്ഷേ നമ്മുടെ ബോഡി ഏജ് ഇതിനകത്ത് നമുക്ക് എത്രയാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ ബോഡി ഏജിനകത്ത് ഒരു 26 കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ഉള്ളത് ഈ ഒരു FAQ ആണ്. അതായത് നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ സംശയങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ആപ്ലിക്കേഷനിലുള്ളത്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒരു 2 ഒക്കെ കൂടുമ്പോൾ ഇങ്ങനെ വെയിറ്റ് നമുക്ക് ചെക്ക് ചെയ്തിട്ട് നമ്മൾ എല്ലാ ഡയമെൻഷൻസും പ്രോപ്പർ കറക്റ്റായിട്ടാണോ ഇരിക്കുന്നത്, ഹെൽത്തി ആയിട്ടാണോ ഇരിക്കുന്നത് നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു 2 കൂടുമ്പോൾ അല്ലെങ്കിൽ 3 കൂടുമ്പോൾ ഒക്കെ ഇങ്ങനെ ബോഡിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്, നമ്മുടെ ഫാറ്റിൽ കുറവ് വരുന്നുണ്ടോ, നമ്മുടെ പ്രോട്ടീൻ കണ്ടന്റിൽ കുറവ് വരുന്നുണ്ടോ, നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളമുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ബോഡി ഫാറ്റ് അൺഹെൽത്തി ആയിട്ടുള്ള രീതിയിലേക്ക് പോകുന്നുണ്ടോ, ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇത് വെച്ചിട്ട് അറിയാൻ പറ്റും. നമ്മൾ ഫുൾ കറക്റ്റ് ആക്യുറേറ്റ് ആണെന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിൽ കൂടെ ഒരു 90% അല്ലെങ്കിൽ ഒരു 95% ആക്യുറേറ്റ് ആണെന്ന് തന്നെ പറയാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉള്ള ഒരു വെയിം മെഷീൻ ആണ്. അപ്പോൾ ഇതിന്റെ ഒരു വെയിറ്റും കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ വരുന്ന വെയിറ്റും പിന്നെ ഇതിനു മുമ്പ് ഞാൻ യൂസ് ചെയ്ത ആ ഒരു മെഷീനിൽ വരുന്ന വെയിറ്റ് ഒക്കെ കറക്റ്റ് ആണ്. പിന്നെ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്താ പറയുക, ഇതിന്റെ ഒരു പ്രോപ്പർ ലിങ്ക് എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ആ ഒരു കമ്പനിയുടെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അതിനകത്ത് കൊടുക്കാം, നിങ്ങൾ അതിനകത്ത് കയറിയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ കറക്റ്റ് നിങ്ങൾക്ക് അതിന്റെ ആ ഒരു പ്രൊഡക്റ്റിന്റെ ലിങ്ക് തന്നെ കിട്ടുകയാണെങ്കിൽ ആ പ്രൊഡക്റ്റിന്റെ ലിങ്ക് തന്നെ ഞാൻ കൊടുക്കാം. പിന്നെ ഞാൻ ആ ഒരു സോളാരയിൽ നിന്ന് മേടിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോട്ടിലാണ് കേട്ടോ, ഞാൻ ഇത് സൂം ചെയ്ത് കാണിച്ചുതരാം. അപ്പൊ ഈ ഒരു ബോട്ടിലിന്റെ മെയിൻ അട്രാക്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയത് ഇവിടെ എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ്. 8 AM മുതൽ നമ്മൾ വെള്ളം കുടിക്കാൻ തുടങ്ങുകയാണ്, അത് ഏകദേശം 1 PM വരെ നമുക്ക് കുടിക്കാം. അപ്പോഴേക്കും നമ്മൾ 1 ഫിനിഷ് ചെയ്യണം. പിന്നെ നമ്മൾ റീഫിൽ ചെയ്ത് 2 PM മുതൽ 7 PM വരെ പിന്നെയും കുടിക്കും. അപ്പൊ നമ്മൾ കറക്റ്റ് ആയിട്ട് വെള്ളം കുടിക്കാൻ മടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു ബോട്ടിൽ ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ കറക്റ്റ് 2 വെള്ളം, ഇപ്പം ബോഡി വീട് തന്നെ 52 kg ആണ്, അപ്പൊ എന്റെ ശരീരത്തിന് ഏകദേശം ഒരു 2 വെള്ളമാണ് ആവശ്യം. അപ്പൊ അത് കറക്റ്റ് എനിക്ക് ഇതിനകത്ത് കുടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ബോട്ടിൽ ക്യാപ്പ് എന്നൊക്കെ പറയുന്നത് നമ്മളിതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ കുടിക്കുന്നതാണ്, ഇങ്ങനെ സിപ്പ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാം, ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാം. ക്ലോസ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് മുകളിലോട്ടേക്ക് ഇങ്ങനെ ഇടാം. അപ്പോൾ ലീക്കേജും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് യാത്രകളിലൊക്കെ ഈസി ആയിട്ട് കൊണ്ടുപോകാവുന്നതാണ്. നമുക്ക് വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ നല്ല സുഖമാണ് ഇതിനകത്ത് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ വായിലേക്ക് ഇങ്ങനെ ഒഴിച്ച് നമ്മളിങ്ങനെ കുടിക്കുന്ന സമയത്ത് നമ്മുടെ വയറ്റിലേക്ക് കൂടുതൽ എയർ പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സിപ്പ് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു ബോട്ടിലാണ്, നല്ല ക്വാളിറ്റിയാണ്, BPA-free ആണ്. അപ്പോൾ ഈ 2 പ്രൊഡക്റ്റ് ഞാൻ മേടിച്ചത് സോളാരയിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക്സ് ഞാൻ കറക്റ്റ് പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് തന്നെ കിട്ടുകയാണെങ്കിൽ അത് തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ സോളാരയുടെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക്ഔട്ട് ചെയ്ത് നോക്കുക. അവരുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള 2 പ്രൊഡക്ട്സ് ആണിത്, അതായത് വെയിംഗ് മെഷീനായാലും ബോട്ടിലായാലും. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് വാങ്ങും. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഇത് മാത്രമല്ല, ഒരുപാട് എന്താ പറയുക, ഡബിൾ കളേഴ്സ് ഒക്കെ ഉണ്ട്, ഒരുപാട് നല്ല അട്രാക്റ്റീവ് ആയിട്ട് കളേഴ്സ്. പക്ഷേ അതിൻ്റെ ഒക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു, അതുകൊണ്ടാണ് എനിക്കത് കിട്ടാതെ പോയത്. പക്ഷേ എന്നാലും ഇതിൽ ഞാൻ സംതൃപ്തയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വെയിം മെഷീൻ്റെ കാര്യം ഇതാണ്. എനിക്ക് ഞാൻ കുറച്ച് യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ലേറ്റ് ആയതിൻ്റെ ഒരു റിവ്യൂ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആക്യുറേറ്റ് ആയിട്ടുള്ള വെയിറ്റ് ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. അത് മാത്രമല്ലേ നിങ്ങൾക്ക് വേണ്ടൂ കാര്യമായിട്ട്, അപ്പോൾ ആക്യുറേറ്റ് വെയിറ്റ് ആണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. പിന്നെ ഈ ഒരു കാര്യത്തിൻ്റെ എക്സ്ട്രാ അട്രാക്റ്റീവ് ഫീച്ചേഴ്സും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. പക്ഷേ റിസൾട്ട് കറക്റ്റ് നല്ലൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കും. ബൈ.